വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യില്ല. ആരാ അവിടെ നിൽക്കുന്നത്? യവനെ ഇതിന് മുന്നേ കണ്ടിട്ടില്ലല്ലേ? ഏതാ യവൻ? അയ്യോടേ, ഈ കാട്ടിൽ കൂടെ കുത്തിപ്പറക്കി നടന്ന് ഞാൻ മടുത്ത്. ആരെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് വീട്ടിലെങ്ങാനും കൊണ്ടുപോയിട്ട് വല്ല കൂട്ടിലിട്ട് വളർത്തിയിരുന്നെങ്കിൽ 3 നേരം തിന്നാനെങ്കിലും എന്തെങ്കിലും കിട്ടിയേനായിരുന്നു. നടന്നങ്ങനെ അവസാനം ഞാൻ കടല് കണ്ടുപിടിച്ചേ. എന്തുവാ ഇത്? പേനാണോ ഇത്? ഈ പേനിന്റെ ഒക്കെ കാര്യം എനിക്ക് ദേഷ്യം കയറി വരുന്നുണ്ട്, എനിക്ക് ചൊറിഞ്ഞിട്ട്.